സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസ പാരമ്പര്യങ്ങളിൽ നിലനിൽക്കുന്ന നമുക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കേണ്ടി വരുമ്പോൾ പല ക്രൈസിസുകളും നേരിടേണ്ടി വരും. ക്രൈസ്തവ വിശ്വാസത്തിൽ മക്കളെ നിലനിർത്തുന്നതിനുള്ള വെല്ലുവിളിയാണ് ഒന്നാമതായിട്ടുള്ളത്. പാശ്ചാത്യ സംസ്കാരവുമായി കൂടിക്കലരാൻ നിർബന്ധിതരായി തീരുമ്പോൾ വിശ്വാസ ജീവിതത്തിൽ കുട്ടികളെ എങ്ങനെ നിലനിർത്തുമെന്ന ഉത്കണ്ഠ മാതാപിതാക്കന്മാരുടെ ജീവിതത്തിലുണ്ട്. പള്ളികളുടെയും ഫലപ്രദമായ സുവിശേഷ ശുശ്രൂഷകളുടെയും അഭാവം മറ്റൊരു പ്രതിസന്ധിയാണ്. അതുപോലെ സമയത്തിൻ്റെ പരിമിതി മൂലം സഭാവിശ്വാസവും പ്രാർത്ഥനയും കുഞ്ഞുങ്ങളിലേക്ക് പകരുവാൻ മാതാപിതാക്കന്മാർക്ക് കഴിയാതെ പോകുന്ന അവസ്ഥ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ അവരുടെ ഭാഷയിൽ ദൈവവചനം പഠിപ്പിക്കുവാനും സഭാ പാരമ്പര്യങ്ങൾ പഠിപ്പിക്കുവാനും പലപ്പോഴും കഴിയാതെ പോകുന്നതും അടുത്ത തലമുറയെ സംബന്ധിച്ച വിശ്വാസത്തിൻ്റെ മേഖലയിലുള്ള ചില ക്രൈസിസുകളാണ്. ഇതിനൊരു പ്രതിവിധി എന്നത് ക്രൈസ്തവ വിശ്വാസം നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സഹോദരി സഭകൾ പരസ്പര സ്നേഹത്തിലും പരസ്പര ധാരണയിലും ഒന്നിച്ച് കൈകോർത്ത് പ്രവർത്തിക്കുക എന്നുള്ളതാണ് യേശു ക്രിസ്തുവിന് വേണ്ടി. ഏറെ ബഹുമാനപ്പെട്ട സോജി ഓലിക്കരി അച്ഛൻ്റെ നേതൃത്വത്തിൽ സെഹിയോൻ യൂറോപ്പ് സ്കൂൾ ഓഫ് ഇവാഞ്ചലൈസേഷൻ എന്ന ഒരു റെസിഡൻഷ്യൽ റിട്രീറ്റ് വഴി അനേകം യുവതി യുവാക്കന്മാരെയും കൗമാരപ്രായക്കാരെയും സുവിശേഷത്തിൽ ഉജ്ജ്വലിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നത് ഏറെ പ്രയോജനകരമാണ്. നമ്മുടെ സഭാവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ടും പാരമ്പര്യങ്ങളെ മുറുക്കെ പിടിച്ചുകൊണ്ടും യേശു ക്രിസ്തുവിലുള്ള അവരുടെ വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കുവാനായിട്ട് ഈ പ്രോഗ്രാം വളരെയേറെ പ്രയോജനപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള UKയിലുള്ള നമ്മുടെ എല്ലാ മക്കൾക്കും ഈ സുവിശേഷ ശുശ്രൂഷ പ്രയോജനപ്പെടട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കന്മാർ ക്രിസ്തു സുവിശേഷത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുവാൻ പര്യാപ്തമായ സ്ഥലങ്ങളിലും ഇടങ്ങളിലും നമ്മുടെ കുഞ്ഞുങ്ങളെ അയക്കുകയും സഭാ പാരമ്പര്യങ്ങളും വിശ്വാസവും അവരിൽ ആഴപ്പെടുവാൻ മാതാപിതാക്കന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.